Cheers. Did you ever stop and think why spend too much time just getting ready? Let me be honest, I don't know one single thing that I haven't done to make you notice me. വൈറ്റ് ലക്സിന്റെ കുത്തിയിട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ രാവിലെ എണീറ്റ് അടുക്കിലേക്ക് വന്നേക്കാണ്ട ചായക്കുള്ള പാല് ദിവസം വെച്ചിട്ടുണ്ട്. അപ്പുറത്തത് ബാക്കിയുള്ള പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഫ്രിഡ്ജില് ചപ്പാത്തി ഇരിപ്പുണ്ട്, ചപ്പാത്തിയുടെ പാക്കറ്റ് മേടിച്ച് ഇരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചപ്പാത്തി പരിപ്പ് കറിയൊക്കെയാന്ന് വിചാരിച്ച് ഞാൻ കുക്കറിൽ എല്ലാം സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. പരിപ്പും തക്കാളിയും കൂടി വേവിക്കാൻ വേണ്ടി റെഡി ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. പാല് കാച്ചി ഗ്യാസ് സ്റ്റവ് ഒന്ന് ഒഴിഞ്ഞിട്ട് വേണം എല്ലാം ചെയ്യാൻ. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങളുടെ പള്ളിയിൽ ഊട്ടി തിരുനാളുണ്ട്. അപ്പൊ കുറച്ചു നേരം കഴിയുമ്പോൾ പോകണം, വൈകുന്നേരം കുർബാനയ്ക്ക് പോകണം. അപ്പൊ സന്ധ്യാണ്ട് എണിച്ചിട്ടുണ്ട്, സന്ധ്യാണ്ട് ഇവിടേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ചായക്കുള്ള പാല് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. പാലൊക്കെ തിളച്ചു. ഇനി നമ്മുടെ പരിപ്പ് കറിക്കുള്ള പരിപ്പ് കുക്കറിൽ ഇതേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. Jumping from cliffs so high, trusting our wings to fly. ചായ റെഡി. ഗുഡ് മോർണിംഗ്. ചായ കുടിക്ക്. ഇവിടെ നിറച്ചും തുണികളാണ് കേട്ടാ. 2 ദിവസമായിട്ട് നല്ല പെരുമഴയാണ്, അടിപൊളി മഴ. ഇരിക്കൂ, തുണി തടഞ്ഞിട്ട് ഇരിക്കാൻ പറ്റണില്ലല്ലേ. ചായ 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 ചെറിയ കപ്പിൽ ചായ കുറവായിരുന്നു. ചായ കുറവായിരുന്നു, പാൽ ഇത്തിരി കുറവുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെറിയ കപ്പിലാണ്. You can say I lost my mind. Cheers. ഇനി നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ പരിപ്പ് വേവിച്ചത്, പരിപ്പും തക്കാളിയും വേവിച്ചത് അവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് കറി ശരിയാക്കാൻ വേണ്ടി അപ്പുറത്ത് ചപ്പാത്തി ചൂടാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, ചപ്പാത്തിനെ ഈ സൈഡിലിട്ടു. അപ്പോൾ വേഗം 2 ഗ്യാസ് സ്റ്റൗമിയും വേഗം പരിപാടികളൊക്കെ തീർക്കണം. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ സബോളയും കുറച്ച് കറിവേപ്പിലും കൂടി ഞാൻ അതിലിട്ട് വഴറ്റാണ് കേട്ടോ. ഞങ്ങൾ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന സെയിം പരിപ്പറി, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ തക്കാളി ഇങ്ങനെ ഇടാറില്ല എന്ന് മാത്രം. പക്ഷേ ഇന്ന് ഞാൻ തക്കാളി ഇട്ടു. തക്കാളി ഇടുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ തേങ്ങ അരച്ചിട്ടൊക്കെയാണ് അങ്ങനെ വെക്കാറ്. അപ്പോൾ എന്തായാലും അങ്ങനെയല്ല, നോർമൽ ചെയ്യാറുള്ള സെയിം പരിപ്പ് കറി. പിന്നെ ചപ്പാത്തി ഞാൻ ചൂടാക്കി എടുക്കുമ്പോൾ കുറച്ച് നെയ്യ് പുരട്ടി ഇവിടെ വെക്കാറുണ്ട് കേട്ടോ. ഇന്നൊക്കെ കാസറോളിലൊന്നും ഇടുന്നില്ല, കാരണം വേഗം കഴിക്കേണ്ടതാണ് ചൂടോടുകൂടി തന്നെ. അപ്പം മഞ്ഞൾപ്പൊടി മുളക് പൊടിയാണ് അതിലേക്ക് മസാലയായിട്ട് ഇടണത്, വേറെ പ്രത്യേകിച്ചൊന്നും ഇടുന്നില്ല. പിന്നെ ഉപ്പിടാണ്ടാണ് വേവിച്ചത്. അതിൻ്റെ നമ്മുടെ സബോളൊക്കെ വഴഞ്ഞ് റെഡി ആയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടു, പരിപ്പിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പിട്ടാൽ നമ്മുടെ പരിപ്പ് കറി റെഡി. ചപ്പാത്തി ഇതേ അവിടെ സൈഡിൽ സെറ്റായിക്കൊണ്ടിരിക്കണു. അമ്മ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ സന്നിചാട്ടം കൊടുത്തായിരുന്നു. ഇനി അമ്മയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടി ഫസ്റ്റ് അമ്മയ്ക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ പോണേ. അപ്പോൾ അമ്മയ്ക്ക് ചായ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെയാണ് അമ്മയ്ക്ക് ചായ കൊടുക്കാറ്. അപ്പോൾ എനിക്കുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും വേഗം ചായ വെച്ച് കുടിക്കും, കാരണം ഗ്യാസും വിശപ്പൊന്നും വരരുതല്ലോ എന്ന് വിചാരിച്ച് വേഗം ചായ കുടിക്കാറുണ്ട് ഫസ്റ്റ്. അപ്പോൾ ഇനി ഇതിനുള്ള കട്ടൻ ചായയൊന്നും ഇത് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കണുള്ളൂ. ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ ഇനി ബാക്കി പരിപാടികൾ. അപ്പോൾ അതേ അമ്മയ്ക്കുള്ള ചായ അതേ ഞാൻ കൊണ്ടു കൊടുക്കാൻ പോവാണ്. സന്നിചാൻ അവിടെ എഡിറ്റിങ്ങിലാണ്, ഇച്ചിരി തിരക്ക് പിടിച്ച പണികളാണ്. അപ്പോൾ അതേ ഞങ്ങളുടെ പ്ലേറ്റൊക്കെ കൊണ്ടുവച്ചു. ജിതിനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ പരിപ്പ് കറിയും ഇപ്പം മിക്ക ദിവസങ്ങളിൽ പരിപ്പ് കറി കഴിക്കാറുണ്ട്. പരിപ്പ് കറി ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിച്ചു. അപ്പം ഞാനിനി രാവിലത്തെ ഭക്ഷണം കഴിച്ചാൽ കുറച്ച് നേരം കിടക്കാറുണ്ട്. ഗ്രേസ് ആണെങ്കിൽ നല്ല സൂപ്പർ ഉറക്കത്തില്ല. അപ്പോൾ ഗ്രേസ് എനിക്കണേക്കാകുമ്പോൾ കുറച്ച് നേരം കിടക്കണം, അല്ലെങ്കിൽ ഇത്ര നേരം ഓടി കിടന്നല്ലേ ഒരു ഭയങ്കര ക്ഷീണം വരും. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കാൻ പോകാം കേട്ടോ. എന്നിട്ട് എണീച്ചിട്ട് നമുക്ക് കാണാം. സന്നിചാനോട് ഉച്ചക്കത്തേക്കുള്ള
അരി ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് പള്ളിയിൽ എന്തായാലും പോകണം ഊട്ടുസദ്യ കഴിക്കാൻ. എന്നാലും ഗ്രേസിനും അമ്മയ്ക്കും എനിക്കൊക്കെ ചെറുതായിട്ട് ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചേ പറ്റൂ. അപ്പം ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷനിൽ എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പം എന്തായാലും അരി വയ്ക്കുകയാണ്. അരി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് തന്നെ, ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പുറത്താണെങ്കിൽ പെരുമഴയാണ്. അപ്പം ഗ്രേസ് ഊട്ടി എനിക്ക് നിൽക്കാൻ മുമ്പ് ഞാനൊന്ന് ഉറങ്ങല്ല, ഒന്ന് കിടന്നിട്ട് വരാം. ഗുഡ് മോർണിംഗ് ഗീച്ചു. പാല് കുടിക്കണ്ടേ ഗീച്ചുവിന്? പാല് കുടിക്കട്ടെ? ഇന്നലെ പിന്നെ ഞാൻ മേടിച്ച ഗ്രേസിന്റെ ഡ്രസ്സ് കാണിച്ചു തരാട്ടാ. അത് കാണിക്കാൻ പറ്റിയില്ല. ഗ്രേസ് കാണിച്ചു കൊടുത്താലോ ഗ്രേസിന്റെ ഡ്രസ്? എനിക്ക് ഇടാൻ പറ്റിയതാ. അതില് ഡെയിലി വെയർ 2 അവൾ ഓൾറെഡി യൂസ് ചെയ്തു. ആ ഓക്കെ, നിക്ക് അമ്മ കാണിക്കട്ടെ. അകത്ത് പോയി കാണിച്ചാലോ എന്താ? അപ്പൊ ഇത് എന്റെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് എന്റെ കാണിക്കണേ. ഇത് മെറ്റേണിറ്റി വെയർ ആണ്. എനിക്ക് നിക്കാം. ഇത് മെറ്റേണിറ്റി വെയർ തന്നെയാണ്. നല്ല ലെങ്ത് ഉള്ള ടൈപ്പ് നോക്കി ഞാൻ മേടിച്ചപ്പോ അങ്ങനെ അവിടെ നിന്ന് കിട്ടിയതാട്ടോ. ഇതിനൊരു 1200 മുകളിൽ ആ റേഞ്ചിലായിട്ടുണ്ട്. എത്രയാണ്? 1199 രൂപ. എന്താ 2 ഫ്രണ്ടിൽ ഇവിടെ നിന്ന് ഇവിടെ വരെ 2 സിബുള്ള ടൈപ്പ്, ഒരു ടോപ്പ്. അത് കുഴപ്പമില്ല, മഴ പെയ്തിട്ടില്ലേ. ഏഷ്യൻ ഡ്രസ് എടുക്കാം നമുക്ക്. അവിടെ നിന്നിട്ട് കാണിക്കാം. അപ്പൊ ഇത് ഗ്രേസിന് വീട്ടിലിടാൻ മേടിച്ച ഒരു ഡെയിലി വെയർ ആണ്. ഉറങ്ങണ ഡ്രസ്സാണ്. ഇതിനൊരു 210 ഇങ്ങനത്തെ 2 കൂടി മേടിച്ചിട്ടുണ്ട്. അത് ഈ സെയിം തന്നെ 200 റേഞ്ചിലായിട്ടുണ്ടായിരുന്നു. ആ പാന്റും ഒരു ബനിയനുള്ള ഇങ്ങനത്തെ ഒരു സെറ്റ്, പിന്നെ ഒരു കുഞ്ഞി ട്രൗസർ. ആ ഓക്കെ ഗ്രേസ് എടുക്ക്. ഇതമ്മ കാണിച്ചു. ഇത് കുഞ്ഞി ട്രൗസർ. അടുത്തെടുക്ക്. എല്ലാം സെപ്പറേറ്റ് ആണ് മേടിച്ചത്. ഇതിങ്ങനെ ഒരു നീളത്തിലുള്ള ഒരു പാന്റ്. കറക്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന് ഇവളെ ഇടിച്ചു നോക്കിയപ്പോ ഞാൻ അതിന്റെ മറ്റേ പ്രൈസ് ഇട്ടായിരുന്നൊക്കെ കളഞ്ഞു. അപ്പൊ ഒരു ഏകദേശ റേറ്റ് എനിക്കിപ്പോ ഓർമ്മയുള്ളൂ. ഒരു 200-300 ആ റേഞ്ചിലൊക്കെ ആയിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു പാന്റ്. പിന്നെ ഇതൊക്കെ ഗ്രേസിന് ഒരു പ്രാവശ്യം ഒന്ന് ഇടിച്ചൊരു ചെറിയൊരു ഫാഷൻ ഷോ നടത്തിയായിരുന്നു. പക്ഷെ വീഡിയോ ഒന്നും എടുത്തായിരുന്നില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു കുഞ്ഞി ബനിയൻ. അടുത്തത് പിന്നെ ഇത് ആമ്പിള്ളേരുടെ ട്രൗസർ ആണ്. പക്ഷെ ഞാൻ അവൾ ഇങ്ങനത്തെ ഇടിക്കാറുണ്ട്. ഇങ്ങനത്തെ 2-3 കളർ ഉണ്ട് അവൾക്ക്. അപ്പൊ ഇങ്ങനത്തെ ഒരു ട്രൗസർ മേടിച്ചു. പിന്നെ വേറൊരു ബനിയൻ. വായോ എടുക്ക്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ്. ഇത് 2 അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ഇട്ടിട്ടൊക്കെ ഉള്ളത് നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ കാണൂല. അപ്പൊ കാണിച്ചു കേട്ടാ. ഇതിനൊക്കെ ഒരു 700-800 ആ റേഞ്ചിലായിട്ടുണ്ട് ഇത് 2-നൊക്കെ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ജീൻസിന്റെ ഭയങ്കര കട്ടിയില്ല, എന്നാലും അത്യാവശ്യം ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഒരു ടോപ്പ് അല്ല, ഒരു ഉടുപ്പ് പോലത്തെ. നോക്കട്ടെ ചേച്ചി. അപ്പൊ ഇങ്ങനെ ഒരു ഇത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഉടുപ്പ്, ഇങ്ങനത്തെ നെക്കായിട്ടുള്ളൊരു ഉടുപ്പ്. ഇതിങ്ങനത്തെ നെക്കായിട്ടുള്ളൊരു ഉടുപ്പ്. ഇങ്ങനെ ഇവിടെയൊക്കെ കെട്ടണം അങ്ങനത്തെ ടൈപ്പ്. അത് ഇടിച്ച് കാണിച്ചാൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിന്റെ കളർ ഒരു വെറൈറ്റി കളറായിട്ട് തോന്നി. അപ്പൊ ഇത്രയായിരുന്നു ഗ്രേസിന് എന്ന് മേടിച്ച ഡ്രസ്സ്. ഇഷ്ടമായി ഗ്രേസ്? ചേട്ടൻ എന്തിനാ അവിടെ ഓളിങ് തന്നെയാളോടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ കറക്റ്റ് റേറ്റ് ഒന്നും ഞാൻ പറഞ്ഞില്ലെന്ന് എനിക്കറിയാം. അടുത്ത പ്രാവശ്യം ശരിയാക്കല്ലേ. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ. മറക്കല്ലേ. ബൈ ബൈ പറഞ്ഞേ. എന്ത് ഒരു ടോപ്പ്, ഒരു ചെറിയ ബനിയനും കൂടെ ഇട്ടായിരുന്നു. അത് ചെറുതായി പോയി. അപ്പൊ അതാണ് കുറച്ച് പറഞ്ഞ കച്ചിന് ഇടാൻ പറ്റില്ല. ബൈ ബൈ പറഞ്ഞേ. അടുത്ത വീഡിയോ കാണാൻ പറഞ്ഞേ. അപ്പൊ ഞങ്ങളിനി പള്ളിയിലൊക്കെ പോകുമ്പോഴാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.